ജിജോ സോസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്വാദിഷ്ടമായ ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. കഴുകി വാര വെച്ചിട്ടുള്ള ബിരിയാണി റൈസ്. ഞാൻ 3 ഗ്ലാസ് ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. ഏത് ബിരിയാണി അരി ആയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ എടുക്കുന്നതിന് ഒരു അളവുണ്ടായിരിക്കണം. 3 ഗ്ലാസ് കഴുകി വാര വെച്ച റൈസ്. പിന്നെ ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ പീസ് പീസാക്കിയിട്ടുള്ള ചിക്കനാണ് ഇതിന് അത്യാവശ്യമായിട്ടുള്ളത്. വലിയ പീസ് വേണമെങ്കിൽ നമുക്ക് വലിയ പീസ് എടുക്കാം, ചെറിയ പീസാണെങ്കിൽ ചെറിയ പീസ്. കഴുകി വാര വെച്ച് വെള്ളം വാർത്ത ചിക്കൻ്റെ പീസുകൾ. പിന്നെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി പൊടിയായി അരിഞ്ഞതൊക്കെ, 2 ചെറിയ തക്കാളി ചെറിയ പീസായി നുറുക്കിയിട്ടുള്ളത്, 2 പച്ചമുളക്. കൂടുതൽ സ്പൈസി ആക്കുന്നില്ല, അതുകൊണ്ട് പൊടി മസാലപ്പൊടികൾ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. 5 തരം മസാലയാണ്: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പ്. 1 സ്പൂണ് വീതം മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ സ്പൈസി ആവണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാവുന്നതാണ്. അടുത്തത് 2-3 ഇടത്തരം സവോള ചെറുതാക്കി സ്ലൈസാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളത്. നമ്മൾ മസാല ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബിരിയാണിയിൽ കൂടുതലായിട്ട് നമ്മൾ ചേർക്കുന്നതാണ്. ഒരുപാട് സവാള ആവശ്യമില്ല, 2-3 സവാള, ഇടത്തരം സവാള ചെറുതാക്കി മുറിച്ചതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കറുവപ്പടയുടെ 2 ലീഫ്, കറുവപ്പടയുടെ ചെറിയ പീസ്, കുറച്ച് പീസ് മാത്രം, പിന്നെ പെരിഞ്ചീരകം. ഇത്ര മാത്രമേ ഞാൻ സ്പൈസി ആക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് കറിയാമ്പൂവൊക്കെ എടുക്കാം, ഏലക്ക കൂടുതൽ സ്പൈസി ആവണമെങ്കിൽ. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്. പിന്നെ മെയിനായിട്ട് നമുക്ക് ബിരിയാണി ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടത് പുതിനയുടെ ഇലയാണ്. പുതിന ഇല നന്നായിട്ട് വേണം നമുക്ക്. പുതിന ഇല ഒരു പാത്രം നിറയെ പുതിന ഇല എടുത്തിട്ടുണ്ട് ഞാൻ. ഈ പുതിന ഇലയാണ് നമുക്ക് ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. കൂടുതൽ നമ്മൾ മറ്റേ കെമിക്കൽസോ അല്ലെങ്കിൽ എസൻസോ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ പുതിന ഇല എടുക്കുന്നത്. ആരോഗ്യത്തിന് നല്ലതാണിത്. പിന്നെ നമ്മൾ ഒരു ചെറിയ സവാള ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ നെയ്യിലോ വെളിച്ചെണ്ണയിലോ വറുത്തെടുത്തത്. അത് നല്ല ബ്രൗൺ കളറാവണം, അത് വെച്ച് നമ്മൾ കരിയാൻ പാടില്ല. അതുപോലെ തന്നെ കുറച്ച് മുന്തിരി വറുത്തെടുത്തത്, കുറച്ച് അണ്ടിപ്പരിപ്പ് സ്ലൈസാക്കിയത് ബ്രൗൺ കളറാവുന്ന വരെ എടുത്ത്, ഇത് 3 നമ്മൾ ബിരിയാണിയുടെ മുകളിൽ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. ഡെക്കറേറ്റ് മാത്രമല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ 1 സ്പൂൺ നെയ്യ്, അധികം നെയ്യും നമ്മൾ ഉപയോഗിക്കുന്നത്, 1 സ്പൂൺ നെയ്യും, 2 ചെറിയ സ്പൂൺ വെളിച്ചെണ്ണയുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, നമുക്ക് ഓയിലായാലും മതി. വളരെ കുറഞ്ഞ ഓയിൽ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 1 സ്പൂൺ നെയ്യ്, 2 ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ബിരിയാണിക്ക് വേണ്ടത് വെള്ളമാണ്. നമ്മൾ എത്ര അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഏത് പാത്രത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളതെങ്കിൽ അതേ പാത്രത്തിൽ 1 ഗ്ലാസ് അരിയാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം. ഞാനിവിടെ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ തന്നെ 3 ഗ്ലാസ് വെള്ളം ഞാനിവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ അരി എടുക്കുന്നുള്ളൂ എങ്കിൽ നമ്മൾ അത്രമാത്രമേ വെള്ളം എടുക്കാമുള്ളൂ. അരിയും വെള്ളവുമാണ് ഈ ബിരിയാണിയുടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഇത് രണ്ടും തുല്യമായാൽ മാത്രമേ നമ്മുടെ ബിരിയാണി ശരിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ബിരിയാണി വേവ് കൂടുകയോ കുറയുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും. തുല്യമായ അളവിൽ അരി നമ്മൾ എത്ര എടുക്കുന്നു അത്രയും വെള്ളം എടുക്കണം. അതാണ് കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ബിരിയാണി കുക്കറിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, സ്പൈസി കുറവാണ്. സ്പൈസി കൂടുതൽ വേണമെന്നുള്ളവർക്ക് മറ്റുള്ള സാധനങ്ങൾ ചേർക്കാവുന്നതാണ്. ഈ കുക്കറിൽ നമ്മൾ ആദ്യം 1 സ്പൂൺ നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് ഒന്ന് മെൽറ്റായാൽ നമ്മൾ നമ്മുടെ ഓയില് അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്, 2 ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നു. നമുക്ക് ഉപ്പിയോണ്ട് ഒഴിച്ചാലും കുഴപ്പമില്ല, നമുക്ക് ഏകദേശം കണക്ക് നമുക്കറിയാവുന്നതാണ്. കൂടുതൽ ഓയിലും നെയ്യൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ കറുവപ്പട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കും, മൂക്കൊന്നും വേണ്ട. അതിനുശേഷം ആ ലീഫിട്ടൊന്ന് ഇളക്കുന്നു. പിന്നെ നമ്മൾ അല്പം പെരിഞ്ചീരകം,
ഇത് മൂന്നും കൂടി ഒന്ന് നമ്മൾ വെറുതെ മിക്സ് ചെയ്ത് വെളിച്ചെണ്ണയിൽ നെയ്യിലിട്ടതിന് ശേഷം നമ്മൾ സ്ലൈസാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവാള നമ്മളതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കും. വളരെ ചിലവ് കുറഞ്ഞതും സ്പൈസി കുറഞ്ഞതുമാണ്. അതിനുശേഷം നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് നമ്മൾ എടുത്തിടുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സ്ലൈസാക്കിയ ക്യാരറ്റ് ഇടുന്നത്. നമ്മൾ സാധാരണ വീടുകളിൽ നമ്മൾ സാധാരണ വയ്ക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ട് നമുക്ക് ഇളക്കിയാലും മതി. ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇടുന്നത്. തക്കാളി ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഒന്നിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് വാട്ടിയെടുത്താലും മതി. ഇങ്ങനെ ഓരോന്ന് ഓരോന്നിട്ടിട്ട് നമ്മൾ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ മസാലപ്പൊടികളും മുളക് പൊടി, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. ആ നാല് പൊടികളും നമ്മളിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഉപ്പൊഴിച്ച് ബാക്കി എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മസാലകളും നമ്മൾ ഉപ്പൊപ്പം തന്നെ ചേർക്കുകയാണ്. അത് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കും. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ സ്ലൈസാക്കിയിട്ടുള്ള തക്കാളി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് ചേരേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ബിരിയാണിയുടെ കൂടെ തന്നെ ചേരുമ്പോൾ നമുക്കത് ശരിയായിക്കോളും. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിയില വെതറി കൊടുക്കും, അല്പം പുതിനയില, കുറച്ച് മാത്രം ഇട്ടാൽ മതി, പിന്നീട് നമുക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് മിക്സായെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാം. ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ചിക്കൻ്റെ പീസുകൾ ഒന്ന് സ്ക്വീസ് ചെയ്തിടുന്നത് നല്ലതാണ്. അതിൽ വെള്ളം വല്ലതുണ്ടെങ്കിൽ നമുക്ക് പോയി കിട്ടാൻ. എത്ര നമ്മൾ വാർത്ത് വെച്ചാലും ചിക്കൻ ബിരിയാണിയിൽ ഈ ചിക്കനിൽ ഇത്തിരി വെള്ളം ഉണ്ടാവും. അത് സ്ക്വീസ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കാം. ഒന്ന് മസാലകളുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം കുറച്ച് മല്ലിയില, കുറച്ചധികം തന്നെ പുതിനയില ഇട്ട് കൊടുക്കാം. പുതിനയിലയാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ കഴുകി വാര വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. റൈസ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ റൈസിൻ്റെ അതേ അളവിൽ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം എപ്പോഴും നേരത്തെ നമ്മൾ അളന്ന് വെക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ അളവ് തെറ്റിപ്പോവും. അപ്പോൾ നേരത്തെ എത്ര ഗ്ലാസ് അരിയാണോ അത്ര ഗ്ലാസ് വെള്ളം എടുത്ത് റെഡി ആയി തയ്യാറാക്കി വയ്ക്കുക. അത് നമ്മൾ പയ്യിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചുള്ള പുതിനയില മുഴുവൻ ഇട്ടു, എല്ലാ പുതിനയിലും നമ്മൾ ഇട്ടു. പുതിനയിലയാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഉപ്പ്, ഇതുവരെ നമ്മൾ ചേർക്കാത്തൊരു ഇൻഗ്രീഡിയൻ്റാണ് ഉപ്പ്. ആവശ്യത്തിന് നമ്മൾ ഉപ്പിടണം. ഉപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ നന്നായിട്ട് അറിയാം, ഏതളവിലാണ് നമ്മൾ ഉപ്പിടേണ്ടത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഉപ്പ് നോക്കിയതിന് ശേഷം തയ്യാറാക്കിയാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം, ഉപ്പ് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. പോരാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞു പോയാൽ നമുക്കത് കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളിത് കുക്കർ നമുക്ക് അടച്ച് വെച്ച് മീഡിയം സൈസിലാണ്, ഫ്ലെയിമിലാണ് നമ്മൾ കുക്കർ ഇനി വെക്കേണ്ടത്. അതായത് അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടൻ അത് ഓഫാക്കണം. വിസിലടിച്ചു കഴിഞ്ഞു, അടുപ്പ് നമ്മൾ ഓഫ് ചെയ്തു. ഇനി പ്രഷർ തനിയെ പോകണം, അല്ലാതെ നമ്മൾ പ്രഷർ കുത്തി കളയാൻ പാടില്ല. ഇപ്പോൾ പ്രഷറൊക്കെ പോയി കണ്ടോ,
ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ബിരിയാണി തീർച്ചയായിട്ടും റെഡിയായി കഴിഞ്ഞിരിക്കും. ഓക്കെ, നമ്മുടെ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. നമുക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ കണ്ടറിയാം ഈ ബിരിയാണിയുടെ വേറൊരു പ്രത്യേകത, ഈ ചിക്കനിലുള്ള എല്ലാ സത്തും റൈസിൽ പിടിച്ചിട്ടുണ്ടാവും. അതാണ് ഈ ബിരിയാണിയുടെ പ്രത്യേകത. അതുകൊണ്ട് ചിക്കൻ പീസ് ഇല്ലെങ്കിലും നമുക്ക് ബിരിയാണി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നന്നായിട്ട് കഴിക്കാൻ സാധിക്കും. ഇളക്കുന്ന സമയത്താണ് ചില സമയത്ത് ലൈറ്റായിട്ട് വെള്ള കളർ കാണാം. അത് നമ്മളെ എസൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ടാണത്. റൈസ് വെന്തോ നോക്കാം. റൈസ് ശരിക്കും വെന്തിട്ടുണ്ട്, കണ്ടോ. എസൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ടാണ് ഈ കളർ നിൽക്കുന്നത്. ഇനി കൂടുതൽ നമുക്ക് യെല്ലോ കളർ വേണമെങ്കിൽ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ചിക്കനിലുള്ള എല്ലാ സത്തും ഇതിന് പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ചിക്കൻ ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ സാധിക്കും. അത് വേറൊരു പ്രത്യേകത, ഇതിന് സാലഡൊന്നും ഇല്ലാതെ ഉപയോഗിക്കാവുന്ന ഒരു ബിരിയാണിയാണ്. ഞങ്ങളോട് വീട്ടിൽ വയ്ക്കുമ്പോൾ ആരും കൂടെ സാലഡ് അതിൻ്റെ കൂടെ ഉപയോഗിക്കാറില്ല. നിങ്ങളുണ്ടാക്കി നോക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. ഇനി നമ്മളിതാ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ചുകൂടി മല്ലിയില നമ്മൾ വിതറി കൊടുക്കും. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി പിന്നെ നമ്മൾ സവാള, മല്ലിയില കഴിഞ്ഞ് സവാള നന്നായിട്ട് നിരത്തി കൊടുക്കണം. സവാള നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള മുഴുവൻ അതിൽ ഡെക്കറേറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ സാധിക്കും, ടേസ്റ്റ് ചെയ്യാൻ നല്ല ടേസ്റ്റ് കഴിക്കാം. പക്ഷെ ഇതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യലും അതുപോലെ തന്നെ കാണാനൊരു ഭംഗിയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇനി മുന്തിരി, നമ്മൾ വറുത്ത് വെച്ചുള്ള മുന്തിരി മുഴുവനായിട്ട് ഇതായിരുന്നു. അതിനുശേഷം നമ്മൾ ഒന്നുകൂടി ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഈ കുക്കറൊന്ന് നമ്മൾ അടച്ച് വയ്ക്കും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ആ മസാലയുടെയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പിൻ്റെ മുന്തിരിയും ആ സവാളയൊക്കെ ലയിച്ച് ചേർന്ന് നല്ലൊരു ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കണ്ടോ, അത് ഇളക്കുമ്പോൾ തന്നെ കാണുമ്പോൾ കണ്ടോ നല്ല രസമായിട്ടിരിക്കുന്നു. കഴിച്ച് നോക്കുമ്പോൾ അതേപോലെ തന്നെയാണ്. നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കണം. നമ്മളുണ്ടാക്കിയ ബിരിയാണി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കാം, ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ടാൽ മതി. അപ്പം മറ്റേ സൈഡിലുള്ള സവാള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പതുക്കെ എടുത്ത് അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. നമ്മുടെ ബിരിയാണി ടേസ്റ്റ് ചെയ്യണം, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയണം എങ്ങനെയുണ്ട് എന്നുള്ളത്. ടേസ്റ്റ് ചെയ്യാനുള്ള ആളെത്തിക്കഴിഞ്ഞു, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.